നമസ്കാരം, ഞാൻ ഡോക്ടർ ജാക്ലിൻ. ഹെൽത്ത് ആർട്സ് ബ്യൂട്ടിയുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. നാച്ചുറലായിട്ട് നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കഫ് സിറപ്പ്, ചുമയ്ക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു പൊടിക്കൈ അല്ലെങ്കിൽ ഒരു മരുന്നിനെ പറ്റിയിട്ടാണ് ഈ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നത്. കാരണം എന്ന് പറഞ്ഞാൽ ചുമ നമുക്ക് സാധാരണമായിട്ട് വരുന്ന ഒരസുഖമാണ്, കുട്ടികൾക്കും നമ്മൾക്കായാൽ തന്നെ. അപ്പോൾ നമ്മൾ കഫ് സിറപ്പ് എപ്പോഴും വാങ്ങി കഴിക്കാനൊക്കെ നിന്ന് കഴിഞ്ഞാൽ നമ്മൾ അതിന് അടിമകളായി പോയോളൂ തോന്നും. അതില്ലാതെ പിന്നെ വരുന്ന ചുമ മാറില്ല എന്നൊരവസ്ഥ വരാറുണ്ട്. അതുപോലെ തന്നെ അത് കഴിച്ചാൽ ചിലർക്ക് ഭയങ്കര ക്ഷീണം അനുഭവപ്പെടുന്ന അവസ്ഥയും ഉറക്കം തൂങ്ങൽ ഉണ്ടാകുന്ന അവസ്ഥയും ഒക്കെ ആകാറുണ്ട്. അപ്പോൾ അതൊക്കെ ഒഴിവാക്കാൻ പറ്റിയ നമ്മുടെ പച്ചമരുന്നുകൾ ചേർത്ത് അല്ലെങ്കിൽ വീട്ടിൽ കിട്ടുന്ന കുറച്ച് മരുന്നുകൾ ചേർത്ത ഒരു മരുന്നാണ് ചുമയ്ക്ക് ഉപയോഗിക്കാവുന്ന കഫ് സിറപ്പ്. ഞാൻ പറയാം. അതിൽ ആദ്യം തന്നെ നമുക്ക് വേണ്ടത് പനിക്കൂർക്കയുടെ ഇലയാണ് പ്രത്യേകമായിട്ടും. അത് മിക്കവാറും എല്ലാവരുടെയും വീട്ടിലുണ്ടാകും. അതുപോലെ ഞാൻ ഈ പറയുന്ന ഇൻഗ്രീഡിയൻസിൽ ഏതെങ്കിലും 1-2 കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല, കാരണം ഞാൻ കുറേ പറയുന്നുണ്ട്. ബാക്കി നിങ്ങൾക്ക് ലഭ്യമായവ വെച്ചിട്ട് ഉണ്ടാക്കാവുന്നതാണ്. പനിക്കൂർക്കയുടെ ഇല നിങ്ങൾക്കൊരു 3 എടുക്കാം. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചതച്ചത് നമുക്കെടുക്കാം. 1/4 ടീസ്പൂൺ ജീരകം ചതച്ചത് എടുക്കാം. ഒരു ഏലക്കയുടെ തരി നമുക്ക് ചതച്ച് എടുക്കാവുന്നതാണ്. ഒരു നുള്ള് അയമോദകം, വീട്ടിൽ അയമോദകം ഉണ്ടെങ്കിൽ ഒരു നുള്ള് അയമോദകം എടുക്കാം. ഇത്രയും കാര്യങ്ങൾ ഉണ്ടെങ്കിൽ തന്നെ വളരെ ഗുണപ്രദമായ നല്ല സ്ട്രോങ് ആയിട്ടുള്ള ഒരു കഫ് സിറപ്പ് നമുക്കുണ്ടാക്കാം. ഇനി എക്സ്ട്രാ ആയിട്ട് നിങ്ങളുടെ വീട്ടിൽ ആടലോടകത്തിൻ്റെ ഇലയുണ്ടെങ്കിൽ അവ 2 എടുക്കാനും, അതുപോലെ വെറ്റില ഉണ്ടെങ്കിൽ 2 തളിർ വെറ്റില എടുക്കാനും നിങ്ങൾ ശ്രദ്ധിക്കുക. ഇവ രണ്ടും കൂടെ ചേർന്നാൽ വളരെ സ്ട്രോങ് ആയ ഒരു കഫ് സിറപ്പാണ് ഉണ്ടാകുന്നത്. നിങ്ങൾക്ക് 2 ദിവസം കുടിക്കുമ്പോൾ തന്നെ ചുമയിൽ നിന്നും ഗുണം കിട്ടുന്ന രീതിയിലുള്ള കഫ് സിറപ്പ് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കാം എന്നുള്ളതിനെ കുറിച്ചിട്ട് ഞാൻ പറയാം. ഈ പറഞ്ഞ ചേരുവകൾ എല്ലാം കൂടി നിങ്ങൾ 4 ഗ്ലാസ് വെള്ളത്തിൽ തിളപ്പിച്ച ശേഷം നന്നായിട്ട് തിളപ്പിക്കുക. നമ്മൾ കഷായം ഉണ്ടാക്കുന്നത് പോലെ നന്നായിട്ട് തിളപ്പിച്ച് അത് 2 ഗ്ലാസ് ആക്കി വറ്റിച്ചെടുക്കുക. തിളപ്പിക്കുമ്പോൾ അത് മൂടി വെച്ച് തിളപ്പിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. തിളപ്പിച്ച് 2 ഗ്ലാസ്സായി വറ്റിച്ച ശേഷം ഈ കിട്ടുന്ന കഷായം ആറിയ ശേഷമാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഡ്രൈ ആയിട്ടുള്ള കഫിന് ചുമയ്ക്ക് ഇത് ഭയങ്കര നന്നായിട്ട് ഗുണം ചെയ്യുന്നതാണ്. അതായത് നമുക്കിപ്പം കഫം നമ്മൾ അതായത് ചുമയ്ക്കുമ്പോൾ തുപ്പാൻ പറ്റാത്ത അവസ്ഥ, അതിൻ്റെ ഫലമായിട്ട് നമുക്ക് നെഞ്ചുവേദന എടുക്കുന്ന അവസ്ഥ ഉണ്ടാവാറുണ്ട്. വാരിയലിനൊക്കെ വേദന എടുക്കുന്ന അവസ്ഥ ചുമച്ച് ഇങ്ങനത്തെ പ്രയാസങ്ങൾക്കൊക്കെ ഇത് നല്ലോണം ഗുണം ചെയ്യുകയും നിങ്ങൾക്ക് കഫം ഒരു പരിധി വരെ തുപ്പിപ്പോകാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നതാണിത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് പ്രമേഹ രോഗികളാണെങ്കിൽ നിങ്ങൾക്ക് ഇതിനകത്ത് മധുരം ചേർക്കണ്ട. ഇത് കഴിക്കേണ്ടത് നിങ്ങൾ 2 ഗ്ലാസ്സായിട്ട് വറ്റിച്ചല്ലോ, നിങ്ങൾക്കിതിൽ 1/4 ഗ്ലാസ് വീതം ഒരു നേരം കഴിക്കാം. അങ്ങനെ നിങ്ങൾക്ക് 3 നേരമോ 4 നേരമോ ആയിട്ട് 1/4 ഗ്ലാസ് വീതം കഴിക്കാം. അത്രയും മതി. ആഹാരശേഷം കഴിക്കാവുന്നതാണ്. ഞാൻ പറഞ്ഞതുപോലെ ഇതിൻ്റെ അകത്ത് ഒരു 2 ടീസ്പൂൺ ഹണിയും കൂടെ ചേർക്കുന്നത്, തേനും കൂടെ ചേർക്കുന്നതും വളരെ നല്ലതാണ്. പ്രമേഹ രോഗികളാണെങ്കിൽ അത് നിങ്ങൾ ചേർക്കേണ്ടതില്ല. കുട്ടികൾക്കാണെങ്കിൽ നിങ്ങൾക്ക് തേൻ ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ അവർക്ക് ഈസി ആയിട്ട് അത് കഴിക്കാൻ സാധിക്കും. അതുപോലെ തന്നെ നിങ്ങൾ ഒരു 2 വയസ്സ് മുതലുള്ള കുട്ടികൾക്ക്, എത്ര വയസ്സ് വരെയുള്ള ആൾക്കാർക്ക് വരെ ഇത് കഴിക്കാവുന്നതാണ്. 2 വയസ്സ് മുതലുള്ള കുട്ടികൾക്ക് കൊടുക്കുമ്പോൾ 3 ടീസ്പൂണാണ് ഞാൻ ഈ പറഞ്ഞ നമ്മൾ ഉണ്ടാക്കി വെച്ച കഷായം എടുക്കേണ്ടത്. 3 ടീസ്പൂണിൽ 1 ടീസ്പൂൺ തേൻ ചേർത്ത ശേഷം 2 വയസ്സ് മുതൽ 5 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് 4 നേരമായിട്ടാണ് ഈ കഫ് സിറപ്പ് കൊടുക്കേണ്ടത്. ഇപ്പം 5 മുതൽ 7 വയസ്സ് വരെയുള്ള കുട്ടികളാണെങ്കിൽ 4 ടീസ്പൂൺ വീതം 1 ടീസ്പൂൺ തേനും കൂടെ ചേർത്ത ശേഷം നിങ്ങൾക്ക് 4 നേരമായിട്ട് കൊടുക്കാം. 7 മുതൽ മുകളിലോട്ടുള്ള കുട്ടികൾക്ക്, മുതിർന്നവർക്കൊക്കെ 1/4 ഗ്ലാസ് വീതം എടുത്ത് കഴിക്കാവുന്നതാണ്. നമുക്ക് ആവശ്യാനുസരണം തേൻ വേണമെങ്കിൽ ചേർത്ത് ഉപയോഗിക്കാം. ഇത് അരുചി ഉണ്ടാക്കുന്ന ഒരു കഷായമൊന്നുമല്ല, കുടിക്കാൻ തന്നെ നല്ല ടേസ്റ്റ് ഉള്ളതാണ്. അതുകൊണ്ട് തന്നെ കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ ഗുണപ്രദമായിട്ട് ഈ കഫ് സിറപ്പ് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങൾ കടയിൽ നിന്ന് വാങ്ങി വെറുതെ പൈസ കളയാൻ വേണ്ട, നമ്മൾ അതിന് അടിമകളായി പോകുമേയില്ല. പ്രിസർവേറ്റീവ്സ് ഒന്നും ചേർക്കാത്ത വീട്ടിൽ തന്നെ ഉണ്ടാക്കിയ ഒരു ചുമയ്ക്കുള്ള ഒരു കഷായം എന്ന് പറയുമ്പോൾ അത് എല്ലാവർക്കും ഗുണം ചെയ്യുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. മറ്റൊരു ഉപകാരപ്രദമായ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി.